ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത്. കാണാനും വെറൈറ്റിയാണ്, കഴിക്കാൻ അതിലേറെ വെറൈറ്റിയാണ്. ഇതിന് ഞങ്ങളിവിടെ പറയുന്ന പേര് കൂന്തൽ ചോറ് എന്നാണ്. ഇനി കൂന്തൽ വൃത്തിയാക്കിയെടുക്കാം. ഇതിന് ഏറ്റവും നല്ലത് വലിയ കൂന്തളാണ്. എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് വലുതും ചെറുതും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ മുകളിലുള്ള തൊലിയും അതിൻ്റെ തലയും സൈഡ് ഭാഗവും കളഞ്ഞ് ഇതുപോലെ വൃത്തിയാക്കിയെടുക്കുക. അതിൻ്റെ ഉൾഭാഗത്തുള്ള വേസ്റ്റൊക്കെ കളയണം. കൂന്തൽ കീറിപ്പോകാതെ നോക്കുക. ഇത് ഞങ്ങളുടെ ഉമ്മ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. ഉമ്മാൻ്റെ ഉമ്മ അവരുടെ കുട്ടിക്കാലത്തൊക്കെ അവർക്ക് ചെയ്തു കൊടുത്ത ഒരു ഡിഷാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മീൻ വൃത്തിയാക്കലൊക്കെ ഇതാ ഏകദേശം ഫുള്ളായിട്ടുണ്ട്. മീനിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. ഇനി കൂന്തൽ ചോറിലേക്ക് ആവശ്യമായ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കിയെടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ഉലുവ, ആവശ്യത്തിന് ഉപ്പ്, 1/2 കപ്പ് ചെറിയ ഉള്ളി, 1 കപ്പ് തേങ്ങ, 1 കപ്പ് അരി. വേവ് കുറഞ്ഞ അരി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തേങ്ങയും അരിയും ഒരേ ക്വാണ്ടിറ്റി ആയിരിക്കണം. കൂന്തൽ തുന്നിയെടുക്കാൻ വേണ്ട സൂചിയും നൂലും ഇതൊക്കെയാണ് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി അരി നന്നായി 3 വെള്ളത്തിൽ കഴുകിയെടുക്കുക. കഴുകി വെച്ച അരിയിലേക്ക് തേങ്ങയും ഉലുവയും ഉപ്പും ചെറിയ ഉള്ളിയും ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് കൈവച്ച് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഫില്ലിങ്സ് നമുക്ക് ഓരോ കൂന്തളിനുള്ളിലേക്കും നിറച്ച് കൊടുക്കുക.
ഫില്ലിങ്സ് ഇതുപോലെ ഈ പരുവത്തിൽ ചെയ്തെടുക്കുക. കാരണം ഫില്ലിംഗ് കൂടിപ്പോയാൽ കൂന്തളും അരിയും വെന്ത് വരുമ്പോൾ അത് പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അത് വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മറ്റു കൂന്തളുകളും ഇതുപോലെ ഓരോന്നായി ചെയ്തെടുക്കാം. ഈ ഡിഷ് മുമ്പ് ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. ഞാനിവിടെ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ബാക്കി വരുന്ന ഫില്ലിങ്സ് കുക്കറിൻ്റെ അടിഭാഗത്ത് നിരത്തി വെച്ചിട്ട് അതിനു മുകളിൽ കൂന്തൽ വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇനി കൂന്തൽ മീനിൻ്റെ മുൻഭാഗമൊന്ന് തുന്നിയെടുക്കണം. തുന്നാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ടൂത്ത് പിക്ക് കൊണ്ടോ ഈർക്കിളി കൊണ്ടോ അടച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതുപോലെ തുന്നിയെടുക്കാം. കൂന്തളിൻ്റെ മുൻവശം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത് അരി വെന്ത് വരുമ്പോൾ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളിവിടെ രണ്ടും ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ടൂത്ത് പിക്കാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. ബാക്കി വന്ന മിക്സ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ വെള്ളത്തിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കൂന്തൽ വെച്ച് കൊടുക്കുക.
എൻ്റെ കുക്കറിൽ 6 വിസിൽ വരെയാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ച് വിസിലിൽ മാറ്റം വരാം. അപ്പോൾ അതിൻ്റെ വേവൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതിനിത് ആവി വരാൻ തുടങ്ങി. ആവി വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഇതിന്. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് പച്ചമുളകും മല്ലിയിലയും തക്കാളിയും കട്ട് ചെയ്തെടുക്കുക. ഇത് ഓപ്ഷണലാണ്. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ കുക്കറിന് 6 വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഇതാ കൂന്തളും ചോറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ കൂന്തൽ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടി അമർത്തണേ. ഇനി മറ്റൊരു പുതുമയാർന്ന വിഭവമായി നമുക്ക് വീണ്ടും കാണാം. ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.